ഹായ്, എല്ലാവർക്കും സ്വാഗതം. അല്ലാമ ഇക്ബാലിന്റെ ഷിക്വയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 14वां बंद मुलाहिजा फरमाए, उम्मतें और भी हैं उनमें गुनहगार भी हैं, इज्ज वाले भी हैं मस्त मय पिंदार भी हैं. അപ്പൊ ഈ സ്റ്റാൻസയിൽ പറയുന്നത് ഈ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ പിന്നെയുമുണ്ട്. ഉമ്മത്തോം ഓർ ബിഹെ, ഒരുപാട് സമൂഹങ്ങൾ സമുദായങ്ങൾ പിന്നെയുമുണ്ട്. ആ സമുദായത്തിൽ ഒരുപാട് ഗുനഹഗാർ, കുറ്റവാളികൾ, അക്രമികൾ, അതുപോലെ തന്നെ അജസ്വാലാഹെ, അതുപോലെ തന്നെ പന്താർ, മസ്തമയ, ഇങ്ങനെ ഒരുപാട് ഉന്മാദികളായിട്ടുള്ള, തോന്യാസികളായിട്ടുള്ള, അക്രമികളായിട്ടുള്ള, അങ്ങനെ ഒരുപാട് നമുക്കറിയാം. നമ്മുടെ നാട്ടിൽ പല വാസനകളുള്ള, പല സ്വഭാവങ്ങളുള്ള, സ്വഭാവ ദൂഷ്യങ്ങളും സ്വഭാവ ഗുണങ്ങളും ഒക്കെയുള്ള പല പല ആളുകളുണ്ട്. അപ്പൊ അല്ലാമ ഇക്ബാൽ ആദ്യത്തെ രണ്ട് വലിയ പറയുന്നത് അതാണ്. ഇതിന്റെ തുടക്കത്തിലൊക്കെ മുസ്ലിം സമുദായത്തെ പറ്റി പറഞ്ഞു. അതോടൊപ്പം തന്നെ പറഞ്ഞു സമൂഹത്തിൽ ഒരുപാട് സംസ്കാരങ്ങളും ഗോത്രങ്ങളൊക്കെ കടന്നുപോയി. അവിടെയൊക്കെ അറിഞ്ഞ ആളുകൾ മുസ്ലിം സമുദായം മാത്രമാണ് എന്ന് പറയാണ്. അടുത്ത വരി കേൾക്കാം. ഉൻമേ കാഹിൽ ഭി ഹൈ, ഗാഫിൽ ഭി ഹൈ, ഹോഷിയാർ ഭി ഹൈ. അപ്പൊ ഇതിലൊക്കെ പറയുന്നത് ഇങ്ങനത്തെ ഒരു സമൂഹത്തിൽ ഒരുപാട് ആളുകളെ പറ്റി പറയാണ്, പേരെടുത്ത് പറയാണ്. എന്നിട്ട് പറയുന്നത് സൈക്കടോ ഹൈ കി തെരെ നാം സെ ബേസാർ ഭി ഹൈ. ഇതിൽ ഭൂരിഭാഗം ആളുകളും അല്ലാഹുവേ നിന്റെ നാമത്തെ വെറുക്കുന്നവരാണ്, അതിനെ പരിഹസിക്കുന്നവരാണ്. നിന്റെ പേര് കേട്ടാൽ ബേജാറാകുന്ന, അതിനെ പരിഹസിക്കുന്ന, അതിനെ പുച്ഛിക്കുന്ന ആളുകളാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ആയിട്ട് നിന്റെ റഹ്മത്തിന്റെ, കാരുണ്യത്തിന്റെ, ഔദാര്യത്തിന്റെ പാനപാത്രം, ഔദാര്യം ചെന്ന് വീഴുന്നത് ഈ അവിശ്വാസികളുടെ കൂടാരങ്ങളിലാണ്. അവിശ്വാസികൾക്കാണ് നീ എല്ലാം കൊടുക്കുന്നത് എന്ന് അല്ലാമ ഇക്ബാൽ പറയാം. रहमतें हैं तेरी अगियार के काशानों पर, रहमतें हैं तेरी अगियार के काशानों पर. ഈ സ്റ്റാൻസിന്റെ അവസാനത്തെ വരിയിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു, അവിശ്വാസികൾ കൊടുക്കുന്നു എന്ന് മാത്രമല്ല, വർക്ക് കിർത്തി ഹേ, बर्क गिरती है तो बेचारे मुसलमानों पर, बर्क गिरती है तो बेचारे मुसलमानों पर. बहुत शुक्रिया. വർക്ക് കിർത്തി ഹേ, ഈ വർക്ക് ഇടിമിന്നൽ, ഇടുത്തി വീഴുന്നത്, ഇങ്ങനെ അവിശ്വാസികൾക്കെല്ലാം കൊടുക്കുന്നു എന്ന് മാത്രമല്ല, അവസാനത്തെ വരിയിലൊക്കെ വല്ലാത്ത എന്തൊരു ശരിയാണ് നമുക്കൊക്കെ തോന്നുന്ന സംഗതിയാണ്. പക്ഷെ നമ്മൾ പരസ്യം പറയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാമ ഇക്ബാൽ പറയാണ്. ഇതിന്റെയൊക്കെ ജവാബ് വരുന്നുണ്ട് ജവാബ് ഷിക്വയില്. പിന്നെ ഇങ്ങനെ അവിശ്വാസികൾക്ക് നീ എല്ലാ ഞാമത്തുകളും കൊടുക്കുന്നു എന്ന് മാത്രമല്ല, ബർക്ക് കിർത്തി ഹെ തോ ഓർ ബേച്ചാരെ മുസൽമാനോം പർ, പാവപ്പെട്ട മുസൽമാന്റെ തലമണ്ടയിലാണ് എല്ലാ ഇടുത്തിയും വീഴുന്നത്. എല്ലാ പരീക്ഷണങ്ങളും, എല്ലാ യഥാബുകളാണെന്ന് തോന്നുന്ന പല പരീക്ഷണങ്ങളും ലഭിക്കുന്നത് പാവപ്പെട്ട മുസൽമാന്മാര്. പാവപ്പെട്ട മുസൽമാൻ നിന്നെ വണങ്ങി നിനക്ക് വേണ്ടിയിട്ട് ഒരുപാട് തിക്റുകളും ഹംദു സ്വലാത്തൊക്കെ ചൊല്ലുന്ന, 5 നേരം നമസ്കരിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്നും നമുക്കറിയാം. അവർക്കാണ് കൂടുതൽ ബർക്ക് കിർത്തി, അവർക്കാണ് കൂടുതൽ പരീക്ഷണങ്ങൾ വരുന്നത്. ഇതെന്തുകൊണ്ടാണ് എന്ന് അല്ലാമ ഇക്ബാൽ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. അതിന്റെ മറുപടി അല്ലാമ ഇക്ബാൽ തന്നെ ജവാബ് ഷിക്വയിൽ തരും ഇൻഷാ അല്ലാഹ്. ആ ജവാബ് ഷിക്വയും ഇതേ ചാനലിലൂടെ പറയണമെന്ന് ആഗ്രഹിക്കുന്ന സമയം അനുവദിക്കുകയാണെങ്കിൽ ഏതായാലും അടുത്ത സ്റ്റാൻസ് അടുത്ത വീഡിയോയിൽ. അതുവരെ നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.